തെൻപാണ്ടിച്ചി മയില തേറോടും വീതിയില മാൻ പോലെ വന്നവനെ ആരടിച്ചാറോ. അഭിനേതാവ്, സംവിധായകൻ, നിർമ്മാതാവ്, ഗായകൻ, ഇപ്പോൾ രാഷ്ട്രീയ നേതാവ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ കമൽഹാസൻ ആടിത്തീർത്ത 62 വർഷങ്ങൾ. 1960 കളത്തൂർ കണ്ണമ്മയിലൂടെ 6 വയസ്സിൽ അരങ്ങേറ്റം. ഈ ചിത്രത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് നേടി. 1972 മന്നവനിലൂടെ സഹനടനായി തിരിച്ചു വരവ്. 1974 പുറത്തിറങ്ങിയ കന്യാകുമാരിയും അപൂർവരാഗങ്ങളും താരപദവിയിലേക്ക് ഉയർത്തി. ഇന്ത്യൻ സിനിമാ പരീക്ഷണങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ് കമൽഹാസൻ. സൂപ്പർ താരമായി തമിഴകത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ പല വിധത്തിൽ രൂപം മാറ്റം വരുത്തി കമൽ പ്രേക്ഷകരെ ഞെട്ടിച്ചു. അൻപേ ശിവവും ഗുണയും ആളവന്താനും അപൂർവ സഹോദരങ്ങളും അവേഷൺമുഖിയും എല്ലാം അതിനുദാഹരണം. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങളായിരുന്നു ഏറെയും. 2000 പുറത്തിറങ്ങിയ ഹേറാം തോക്കു ചൂണ്ടിയത് ഭൂരിപക്ഷ വർഗീയതയുടെ നെറ്റിക്ക് നേരെയായിരുന്നെങ്കിൽ 2013 ഇറങ്ങിയ വിശ്വരൂപം ന്യൂനപക്ഷ ഭീകരതയുടെ നേരെ വിരൽ ചൂണ്ടി. അൻപേ ശിവത്തിലെ നല്ല ശിവം കാണിച്ചു തന്നത് എത്ര വികൃതമാക്കാൻ ശ്രമിച്ചാലും മായാത്ത മാനവികതയുടെ കരുത്തിനെയായിരുന്നു. 4 ദേശീയ പുരസ്കാരങ്ങൾ, 19 ഫിലിംഫെയർ പുരസ്കാരങ്ങൾ, 62 വർഷം താണ്ടുന്നു കമൽഹാസൻ ഇന്ത്യൻ സിനിമയിൽ. ഉലകം മൊത്തത്തിൽ ഒരു സിനിമാ കൊട്ടകയാണ്. അതിലൊരു നായകൻ നിറഞ്ഞാടുകയാണ്. കാണികളെ അയാളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. കൺമണിക്ക് അൻപോടെഴുതിയ കടിതം പോലെ. അഴുതാ മനസ് താങ്കാതേ.